ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉദയപൂരാണുള്ളത്. ഉദയപൂരിലെ ഒരു ബോട്ടിങ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൽ ധാരാളം ഫോറിനേഴ്സായിട്ടും അല്ലാതെ ഈ ഇന്ത്യൻസായിട്ടും ഒത്തിരി പേര് ഉണ്ട്. ഈ ലേക്കിൻ്റെ വലിയ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലേക്കിന് ചുറ്റുമായിട്ട് ഒത്തിരിയേറെ കൊട്ടാരങ്ങളും ഒത്തിരിയേറെ കെട്ടിടങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളത്, അതിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ബോട്ട് യാത്ര പ്രത്യേകമായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. നീല നിറത്തിലുള്ള ജലത്തിന് മുകളിലൂടെയുള്ള ഞങ്ങളുടെ ബോട്ട് യാത്ര അങ്ങ് അകലെ കാണുന്ന ആ പാലസ് ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയാണ്. ഒത്തിരിയേറെ ഹോട്ടൽ സമുച്ചയങ്ങളും പഴയ പുരാതനമായ ഒത്തിരിയേറെ കെട്ടിടങ്ങളും നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. ഞങ്ങൾ ഈ ബോട്ടിങ്ങിന് വേണ്ടി കൊടുക്കേണ്ടി വന്നത് ഒരാൾക്ക് 150 രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്. ഫോറിനേഴ്സിന് അത് കൂടുതലാണ് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ. അതിപുരാതനമായ കെട്ടിട സമുച്ചയങ്ങൾ, പുരാതനമായിട്ടുള്ള സ്റ്റേറ്റിൻ്റേതായിട്ടുള്ള ഒത്തിരിയേറെ സംവിധാനങ്ങൾ ഒക്കെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഞാൻ സൂം ചെയ്ത് വച്ചിരിക്കുന്നതുകൊണ്ട് ഒരു പരിധി കവിഞ്ഞ് എനിക്ക് വീഡിയോയിൽ നന്നായിട്ട് പകർത്താൻ സാധിക്കുകയില്ല. ബോട്ടിലായതുകൊണ്ടും അതിൻ്റേതായ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. അതിനെ അതിലംഘിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിറ്റി പാലസ് ആണ്. വളരെ മനോഹരമായ കൊത്തുപണികളൊക്കെ അടങ്ങിയ വളരെ മനോഹരമായ സിറ്റി പാലസ് ഉദയപൂരിൻ്റെ നെടും തൂണായിട്ട് നിലകൊള്ളുകയാണ്. ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു പോകുന്ന ഒരു സ്ഥലം. അത് ഞങ്ങളുടെ ബോട്ട് യാത്രയ്ക്കിടയിൽ അതിൻ്റെ ബൈക്ക് ഭാഗം മാത്രം കാണുവാൻ ഇടവരികയാണ് ചെയ്തത്. ഞങ്ങളുടെ ഈ ബോട്ടിലെ ധാരാളം ആളുകൾ ഇത് കാണുവാനും ആസ്വദിക്കുവാനും കടന്നു വന്നിട്ടുണ്ട്. കായലിന് നടുവിലുള്ള കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളുമൊക്കെ ഞങ്ങൾക്ക് ഇപ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബോട്ട് ഡ്രൈവർ മേരിക ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ അകമ്പടിയിലാണ് ഞങ്ങൾ ഈ ബോട്ട് യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സിറ്റി പാലസിൻ്റെ ഭാഗം തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മേഘുക ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. താജ് ഹോട്ടലിൻ്റെ സിറ്റി പാലസ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ VIP-കളെ ബോട്ടിന് അവിടെ ഇറക്കുകയും വളരെ ഭംഗിയായിട്ട് ആഡംബരപൂർവ്വം അണിയിച്ചൊരിച്ചിരിക്കുന്ന റൂമുകളിൽ താമസിക്കുവാൻ VIP-കൾക്ക് അവസരം ലഭിക്കുകയും ചെയ്യുന്ന രീതികളും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഉദയപൂരിലെ VIP-കളെ സ്വീകരിക്കുവാൻ വേണ്ടി ഈ ഹോട്ടൽ എപ്പോഴും സജ്ജമാണ് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. വീണ്ടും മുന്നോട്ട് നീങ്ങുമ്പം ധാരാളം കെട്ടിടങ്ങളും പുരാതനമായ സമുച്ചയങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്ര പറഞ്ഞാലും എത്ര നോക്കിയാലും തീരിയേലാത്ത രീതിയിലുള്ള വർണ്ണ ഭംഗികളാൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന കൊട്ടാരങ്ങളും പാലസുകളും അതോടനുബന്ധിച്ചുള്ള ഒത്തിരിയേറെ സമുച്ചയങ്ങളും ഹോട്ടലുകളും ഒക്കെ നമുക്ക് ഇതിനോടനുബന്ധിച്ച് കാണുവാനായിട്ട് സാധിക്കും. ഇത് ഫോട്ടോയിൽ പകർത്തുവാനുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെ ബോട്ടിലുള്ളവരുടെ നമുക്ക് ഇപ്പോൾ കാണുവാനായിട്ട് സാധിക്കും. താജ് ഹോട്ടലിൻ്റെ മുൻഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനമില്ല. പക്ഷേ അവിടെ നടക്കുന്ന സംവിധാനങ്ങൾ ഒരു പരിധിവരെ എനിക്ക് വീഡിയോയിൽ പകർത്തുവാനായിട്ട് സാധിക്കും. ഞാൻ ഇച്ചിരി ഏതോ ഒരു VIP വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനെ അകമ്പടി ശ്രമിക്കുവാനായിട്ട് ഒത്തിരിയേറെ പരിപാടികൾ അവിടെ നടക്കുന്നതും എനിക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉദയപൂരിലെ ഈ കായലിന് നടുവിലുള്ള ഈ കെട്ടിട സമുച്ചയം
ഉദയപൂരിൻ്റെ തന്നെ ശോഭ വർദ്ധമാനമാക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും മുന്നോട്ട് നീങ്ങുമ്പോൾ എനിക്ക് ഒരു ക്ഷേത്ര സമുച്ചയമാണ് കാണുവാൻ സാധിക്കുന്നത്. ധാരാളം ആളുകൾ ദർശനത്തിന് വരുന്നതും അവർ കുളി കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തുന്നതും ഒക്കെ നമുക്ക് വീഡിയോയിൽ കാണുവാനായിട്ട് സാധിക്കും. ഒത്തിരിയേറെ ഹോട്ടൽ സമുച്ചയങ്ങൾ ഈ കായൽ തീരത്തോടനുബന്ധിച്ച് നെടും തൂണ് പോലെ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. താജ് പാലസിലേക്കുള്ളതാണെന്ന് തോന്നുന്നു. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ബോട്ട് ഞങ്ങൾക്ക് നങ്കൂരമിട്ട് കിടക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. താജ് ഹോട്ടലിൻ്റെ ബൈക്ക് ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് സിറ്റി പാലസ് ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ജഗമംഗർ. ഇപ്പോൾ ഞങ്ങൾ ജഗമംഗറിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് കലാവിരുതുകൾ മുഴുവനും രാജസ്ഥാൻ്റെ പ്രത്യേകിച്ച് ഉദയപൂരിൽ തെളിയിക്കുമാറാണ് ഇതിൻ്റെ കൊത്തുപണികൾ മുഴുവനും നടത്തിയിരിക്കുന്നത്. സൂര്യൻ എനിക്ക് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇത് എനിക്ക് വീഡിയോയിൽ പകർത്തുവാൻ സാധിക്കുന്നില്ല. എങ്കിൽ പോലും പരമാവധി ഞാൻ സൂം ചെയ്ത് ഇത് വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് ദൂരെ നോക്കിയ വലിയ കൊട്ടാരം കണക്കെ ഈ ക്ഷേത്രം നിലകൊള്ളുകയാണ്.